മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ മാനത്തുമംഗലം മെയിൻ റോഡിൽ നിന്നും 70 മീറ്റർ മാറി 30 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയവ ഇവിടെ ലഭ്യമാണ്. വീട് നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടി ആണിത്. ക്ലിനിക്ക്, അപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഏറെ അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ് ഇത്. ഈ വസ്തുവിൻ്റെ കുറഞ്ഞ കിലോമീറ്ററിനുള്ളിൽ തന്നെ ബാങ്ക്, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയ ടൗണിൻ്റേതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും പെരിന്തൽമണ്ണ ടൗണിലേക്ക് 2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ക്ലിനിക്ക്, മെഡിക്കൽ ഷോപ്പ്, അപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ ഈ വസ്തുവിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 4 ലക്ഷം രൂപയാണ്. ആവശ്യക്കാർ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക.